ഓക്കെ മക്കളെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. എന്താ, ഒരു കമ്പനി മാനുഫാക്ചേഴ്സ് കാർ ബാറ്ററീസ് ഓഫ് എ പർട്ടിക്കുലർ ടൈപ്പ്. ദ ലൈവ്സ് ഓഫ് 40 സച്ച് ബാറ്ററീസ് വേർ റെക്കോർഡഡ് ആസ് ഫോളോസ്. അപ്പൊ എന്താ, കാർ ബാറ്ററീനെ കുറിച്ചാണ് ക്വസ്റ്റ്യൻസ് അല്ലെ? എന്തിനെ കുറിച്ചാണ്? കാറിന്റെ ബാറ്ററീസിനെ കുറിച്ചാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്നിട്ട് അതിന്റെ എത്ര എത്ര വർഷം എത്ര എത്ര ഇയേഴ്സ് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിന്റെ ബേസിസിൽ നമ്മളൊരു ഡേറ്റ കളക്ഷൻ നടത്തി വെച്ചേക്കാം. ആ 40 ബാറ്ററീസിന്റെ ഡേറ്റയാണ് ഈ താഴെ തന്നേക്കുന്നത്. അവര് ചോദിച്ചെന്താണ്, ഗ്രൂപ്പ്ഡ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ ഉണ്ടാക്കുക. എങ്ങനെ, എന്താ സൈസ്, ഏതാണ് സൈസ്? ആ 0.5 ഗ്യാപ്പ് മതി. എക്സാമ്പിൾ അവര് പറഞ്ഞു, എക്സാമ്പിൾ അല്ല അവര് പറഞ്ഞത്, സ്റ്റാർട്ടിംഗ് ഫ്രം എന്നാ പറഞ്ഞത്. നേരത്തെ ഒരു പ്രോബ്ലത്തിൽ ഇടയ്ക്കുള്ളത് ഒരെണ്ണം തന്നായിരുന്നു, ഇതെന്താ സ്റ്റാർട്ടിംഗ് ഫ്രം 2 to 2.5. അപ്പൊ നെക്സ്റ്റ് എത്ര ആയിരിക്കും? ആ 2.5 to 3, അത് കഴിഞ്ഞോ 3 to 3.5, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അതിൽ 2 to 2.5, അപ്പൊ നമുക്ക് എന്തെടുക്കാം? 2 ഉണ്ട്, 2.5 ഇല്ല. അപ്പർ ലോവർ ഉണ്ട്, അപ്പർ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പോവാം. അപ്പൊ ആ 2 നും 2.5 നും ഇടയിൽ ആരൊക്കെയുണ്ട്? എടുക്കണോ വേണ്ട? 1 ആയി പറഞ്ഞോ. ഒന്നൊരു നോക്കട്ടെ, ഇവിടെ 2.2, വേറെ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല, രണ്ടെണ്ണവേ കണ്ടു കിട്ടിയുള്ളൂ. നമ്മൾ രണ്ടെണ്ണേ കണ്ടു കിട്ടിയുള്ളൂ, നമ്മൾ ആ രണ്ടെണ്ണേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്തായിരുന്നു അറിയാം, നേരത്തെ ചെയ്തായിരുന്നു അല്ലേ. അടുത്ത ഏതാ? 2.5 to 3 വരെ. അപ്പൊ ഇതുണ്ട് 1 then 2 2.5 എടുക്കണല്ലോ. 2 ഇതെടുക്കണോ വേണ്ട? അപ്പർ എടുക്കണ്ട. 3 4 5 കണ്ടേ, 2.6. ഒന്നുകൂടെ നോക്കിക്കോ, 2.5 ഇല്ല, 6. എത്ര? ദേ 6. അടുത്ത 3 to 3.5 നോക്കാം. 3 to 3.5, അപ്പൊ 3 കൺസിഡർ ചെയ്യണം, 3.5 വേണ്ട. 1 2 3 4 5 6 7 8 9 10 11 12 13 14 14 വല്ല ഉണ്ടോ എന്ന് ഒന്നോട്ട് നോക്കാം. ഇല്ല, 14 വേണ്ട, 14. അടുത്ത എന്താ? 3.5 to 4 നോക്കാം. അതായത് 3.5 വേണം, 4 വേണ്ട. 1 2 3 4 5 then 6 7 8 9 10 11 11 എണ്ണമുണ്ട്, 11 ശരിയാണ്. അടുത്ത 4.0 to 4.5, അതായത് 4.0 വേണം, 4.5 വേണ്ട. അപ്പൊ ഇത് 1 2 3 4, നാലിലേ കിട്ടിയുള്ളൂ. 4 ലാസ്റ്റ് ഫ്രീക്വൻസി 4.5 to 5. അപ്പൊ 4.5 വേണം. 1 2 3, വല്ല വെട്ടാതെന്തോ നോക്കു മക്കളെ. 3 3 3 ഇല്ല, എല്ലാരെയും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്രയാണ്? 3 കണ്ടോ. അപ്പൊ നമ്മള് അവർ നമ്മളോട് ചോദിച്ചത് എന്താണോ അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ചു. നെക്സ്റ്റ് എക്സസൈസിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആ ടൈപ്പ് ഗ്രൂപ്പ്ഡ് ഫ്രീക്വൻസി ടേബിൾ ഉണ്ടാക്കാൻ പറഞ്ഞതെല്ലാം നമ്മൾ കഴിഞ്ഞു. ഇനി എന്താ ചോദ്യം നോക്കുക. 4.3 വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് വരിക. എ സർവേ കണ്ടക്ടഡ് ബൈ ആൻ ഓർഗനൈസേഷൻ ഫോർ ദ കോസ് ഓഫ് ഇൽനസ് ആൻഡ് ഡെത്ത് അമംഗ് ദ വുമൺ ബിറ്റ്വീൻ ദ ഏജ് 15 to 44 വേൾഡ് വൈഡ്. ഒരു വർഷം നടത്തി കണക്കാം. ഓക്കെ, ഫൗണ്ട് ദ ഫോളോയിങ് ഫിഗർ. എന്നിട്ട് അവർക്ക് കിട്ടിയ ഒരു ഒരു കൺക്ലൂഷൻ അവർ ടേബിൾ ആക്കി തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്, റെപ്രസെന്റ് ദ എബോവ് ഇൻഫോർമേഷൻ ഗ്രാഫിക്കലി. ഇതിനെ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ. നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ആദ്യം മക്കളെ ആക്സിസ് പ്ലോട്ട് ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? ആക്സിസ് പ്ലോട്ട് ചെയ്യണം. ഇനി എന്താണോ ഇവിടുത്തെ ഡേറ്റ, അത് നമ്മൾ എവിടെ കാണിക്കണം? വൈ ആക്സിസിൽ കാണിക്കാൻ പോവാ. എന്താണ് ഇവിടെ? ഫീമെയിൽ ഫെർട്ടിലിറ്റി റേറ്റ്.
എഫ് എഫ് ആർന്ന് ഞാൻ ഷോർട്ട് ആയിട്ട് എഴുതി. ഇത് എവിടുന്ന് എങ്ങനെ മക്കളെ പോയേക്കുന്നേ? ഇതിൽ ഏറ്റവും ചെറുത് 4.1 അങ്ങനെ 20, 31 വരെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് 1, 2, 3, 4 30 വരെ 31 പോലെ എഴുതാൻ പറ്റുമോ? ഇല്ല, നമ്മളപ്പോൾ ഒരു പർട്ടിക്കുലർ ഗ്യാപ്പ് ഇടാൻ പോകാം. നമ്മൾ എന്താണ് 5 ഗ്യാപ്പ് ഇട്ട് എഴുതാൻ പോവാം. 0, 5, 10, 15, 20, 25, 30. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഓരോന്നായിട്ട് മാർക്ക് ചെയ്യാം. എന്താണ് ആദ്യത്തത്? റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കണ്ടീഷൻ കാരണം 31.8% വുമൺസ് എന്താണ് മരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനു വേണ്ടി ഒരു പാർട്ട് എടുക്കുന്നു. എന്നിട്ട് 31.8 അല്ലേ, ഇവിടെ 30 ആണെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിൽ 31.8 എന്ന് പറയുമ്പോൾ ഈ പോർഷനിൽ വരും. എന്ത് ചെയ്യണം? നമ്മൾ കൺസിഡർ ചെയ്ത വിഡ്ത്തിനെ മുകളിലേക്ക് വരച്ച് ആ പോയിന്റ് 31 കറസ്പോണ്ടിങ് വരെ എത്തി വരച്ചു. ഇതാണ് എന്ത്? ഒരു ബാർ വരച്ചു. എവിടെ? 31.8 കറസ്പോണ്ടിങ്. ഈ ബാർ എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു? റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കണ്ടീഷൻ കാരണം ഡെത്ത് ആവുന്ന വുമൻസിന്റെ റേറ്റിനെ കാണിക്കുന്നു. അടുത്തത് എന്തുവാ? ന്യൂറോ സൈക്യാട്രിക് കണ്ടീഷൻസ് കാരണം. ന്യൂറോ സൈക്യാട്രിക് കാരണം എത്ര പേരുണ്ടാവുന്നു? അതിനു വേണ്ടി നമുക്ക് കുറച്ച് മാറി വേറൊരു ബാർ വരയ്ക്കാം. എത്ര പേരാ? 25.5. അതായത് ഇവിടാണ് 25, ഇവിടാണ് 25, അതിന്റെ തൊട്ട് മുകളിൽ, ഒരു ലേശം മുകളിൽ. അതായത് ഇത് ഏതാണ്ട് ഈ റേഞ്ച്. അപ്പൊ ഇതിനെ കണക്ട് ചെയ്ത് നമുക്ക് വേറൊരു ബാർ വരയ്ക്കാം. യൂണിഫോം വിട്ടുള്ള ബാർ വരയ്ക്കണം കേട്ടോ. ഇവിടുത്തെ ബാറിന് എന്താണോ ഇത് അതേപോലെ, നമ്മുടെ കിറ്റ്കാറ്റ്സ് ഒക്കെ ഒരേപോലത്തെ സൈസ് അല്ലേ, അതേ സൈസ് പോലെ കേട്ടോ. അപ്പൊ ഇതെന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു? അപ്പൊ ഇത് ആദ്യത്തേത് റീപ്രൊഡക്റ്റീവിന്റെ കാരണമായിരുന്നെങ്കിൽ ഇത് ന്യൂറോ സൈക്യാട്രിക് കാരണം. അടുത്ത ഏതാണ്? ഇഞ്ചുറീസ് കാരണം. എത്ര പെർസെന്റേജ്? 12.4. 12 എന്ന് പറയുമ്പോ എത്ര? ഇതാണ് 10 അല്ലെ, ഇതാണ് 10, ഇതാണ് 15, അതിന്റെ ഇടക്ക്. അതായത് ഈ ഭാഗത്ത് എവിടെയോ. അതിനൊരു ബാർ യൂസ് ചെയ്ത് കാണിക്കുക. ഓക്കെ, അടുത്തത് അപ്പൊ നമുക്കിനി സൊല്യൂഷൻ ഫിഗർ വെച്ച് തന്നെ അങ്ങ് നോക്കിയേക്കാം. ഇനി നോക്ക് മക്കളെ, ഇനി വരക്കണ്ടല്ലോ. ഇതിപ്പോ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ്, അതുകൊണ്ടാണ് നമ്മൾ സൊല്യൂഷൻ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പഠിപ്പിക്കുന്നത് കേട്ടോ. എന്താണ് നോക്ക്, 31.8 അതാണ് ഏറ്റവും വലിയ റീഡിങ്, 4.1 ആണ് ഏറ്റവും ചെറിയ റീഡിങ്. അപ്പൊ ഇതിനെല്ലാം റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ 5, 5, 5 ഗ്യാപ്പുള്ള എന്താണ് 5, 5 ഗ്യാപ്പുള്ള ആളുകളെയാണ് എടുക്കുന്നത്. അതായത് 0, 5, 10, 15, 20, 25, 30, 35 അങ്ങനെ പോകുന്നു. എന്താണോ ഡേറ്റ അത് നമ്മൾ വൈ ആക്സിസിൽ കാണിച്ചു. എന്നിട്ട് എന്താണോ നമ്മുടെ എന്താ ഡേറ്റ മീൻസ് റീഡിങ്, രണ്ട് ഡേറ്റ ഉണ്ട്, ഒന്ന് കോസും ഡേറ്റയാണ്, പിന്നെ റീഡിങ്ങും ഉണ്ട് അല്ലെ. റീഡിങ്ങുകൾ വൈ ആക്സിസിൽ കാണിക്കുക, കോസ് എക്സ് ആക്സിസിൽ കാണിച്ചു. ഇനി നോക്ക് ആദ്യം എന്താണ്, റീപ്രൊഡക്റ്റീവ് കണ്ടീഷൻസ് കാരണം 31.8 വുമൺസ് മരിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അതെ, ഇതാണ് 30 അല്ലേ, 35. 31.8 എന്നത് 30 ലേശം മുകളിൽ കണ്ടോ. അപ്പൊ നമ്മൾ അവിടെ ഒരു യൂണിഫോം സൈസിലൊരു ബാർ വരച്ചു. അവിടെ ഏത് വെച്ചു? റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കണ്ടീഷൻസ് കാരണം. അടുത്ത എന്താ? 25.4. ഇതാണ് 25, അതിന്റെ തൊട്ട് മുകളിൽ. ഒരു യൂണിഫോം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ ഗ്യാപ്പ് എത്രയാണോ, ഈ നമ്മുടെ ബാറിന്റെ തിക്നെസ് എത്രയാണോ, അത്രയും തിക്നെസ് നമ്മൾ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അടുത്തത് വരയ്ക്കുന്നു. അടുത്ത 12.4, അതായത് 15, 10 ഇടയിലായിട്ട് ഏതാണ്ട് ദേ ഈ ഭാഗത്ത് കണ്ടോ പറിച്ചു. അടുത്തത് 4.3. 4.3 എന്ന് പറഞ്ഞാൽ 5 തൊട്ട് താഴെ. 4.1 ആണ് അടുത്തത്, 5 തൊട്ട് താഴെ. 22, അതായത് 20-25 ഇടയിൽ തന്നെ കണ്ടോ. ഇതാണ് നമ്മൾ ബാർ ഡയഗ്രാം ആണിത് കേട്ടോ. അപ്പൊ നമ്മൾ ഗ്രാഫിക്കലി ഇതിനെ റെപ്രസെന്റ് ചെയ്തു. ഇനി അവർ ചോദിച്ചു വിച്ച് കണ്ടീഷൻ ഹാസ് മേജർ കോസ്, ഏറ്റവും കൂടുതൽ ഏതാ. ഈ ഡേറ്റയിലോട്ടൊന്നും ഇനി നോക്കണമെന്നില്ല. നോക്കും മക്കളെ, ഇതിൽ ഏറ്റവും പൊക്കം കൂടിയതാണോ അതാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതിനാണല്ലേ ഏറ്റവും കൂടുതൽ. അതായത് മേജർ കോസ് ഏതാണ്? റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കണ്ടീഷൻസ് കാരണം ആണ് കൂടുതൽ ഡെത്ത് ഉണ്ടാവുന്നത്.
Which condition is major cause? അത് നമ്മൾ സെക്കൻഡ് പാർട്ട് തന്നെ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. മേജർ കോസ് റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആണ് കണ്ടീഷൻസ് കാരണമാണെന്ന്. അടുത്ത എന്താണ് ചോദിച്ചേ? ട്രൈ ടു ഫൈൻഡ് ഔട്ട് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഹെൽപ്പ് ഓഫ് യുവർ ടീച്ചർ എനി ടു ഫാക്ടേഴ്സ് വിച്ച് പ്ലേ മേജർ റോൾ ഇൻ ദ കോസ് ഇൻ സെക്കൻഡ്. ഇതിനുള്ള രണ്ട് റീസൺസ് ഉണ്ട്. ഇത് നിങ്ങളെ എന്താണ് സയൻസ് ടീച്ചറിനോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും. അതിപ്പോ നമ്മൾ മാത്തമാറ്റിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, അത് നിങ്ങൾ സയൻസ് ടീച്ചറിനോട് ചോദിച്ചാൽ സയൻസ് ടീച്ചർ ഇതിനുള്ള സൊല്യൂഷൻ പറഞ്ഞുതരും. എന്ത് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കാരണം ഹെൽത്ത് കണ്ടീഷൻ എന്തുകൊണ്ടാണ് കൂടുതൽ ഡെത്ത് റേറ്റ് ഉണ്ടാകുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? പിന്നെ ഒരു ഡേറ്റ തന്നിട്ടുണ്ട് അല്ലേ? എന്താണ് ഫോളോയിങ് ഡേറ്റ? നമ്പർ ഓഫ് ഗേൾസ്. വുമൺ റേറ്റ്, വുമൺസിന്റെ റേറ്റ്, ബോയ്സിന്റെ റേറ്റുമായിട്ടുള്ള ഇത് പറഞ്ഞേക്കാം. ഫോളോയിങ് ഡേറ്റ ഓൺ ദ നമ്പർ ഓഫ് ഗേൾസ് ടു ദ നിയറസ്റ്റ് ടൺ പെർ എന്ന് ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്. പെർ തൗസൻഡ് ബോയ്സ് ഇൻ ഡിഫറെന്റ് സെക്ഷൻ ഓഫ് ഇന്ത്യൻ സൊസൈറ്റി ഈസ് ഗിവൺ ബിലോ. രണ്ട് നമ്പർ ഓഫ് ഗേൾസ് പെർ ബോയ്, 1000 ബോയ്സിന് എത്ര ഗേൾസ് എന്ന് വെച്ചാൽ ചൈൽഡ് സെക്സ് റേഷ്യോ ഇല്ലേ നമുക്ക്, നമ്മുടെ എന്താണ് ഇത്, എന്താണ് നമ്മുടെ പോപ്പുലേഷന്റെ റേറ്റ് എടുക്കാനൊക്കെ വരുത്തില്ലേ, അന്നേരം എന്താണ് ഇത് വരുന്ന സെൻസസ് എടുക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാകും 1000 പെണ്ണുങ്ങൾക്ക് എത്ര ആണുങ്ങളുണ്ട്, അല്ലെങ്കിൽ 1000 ആണുങ്ങൾക്ക് എത്ര പെണ്ണുങ്ങളുണ്ട്, അതുപോലെ ഉള്ള ഓരോ ഓരോ കാസ്റ്റ് വൈസ് തന്നേക്കാം ഡേറ്റ. അവർ പറഞ്ഞു ഇതിനെ ഗ്രാഫിക്കലി ബാർ ഗ്രാഫ് ഉപയോഗിച്ച് കാണിക്കുക. നമുക്ക് തൽക്കാലം ഞാൻ ഒരെണ്ണം വരച്ചു തരാം. ഇവിടെ വരച്ചേക്കത്തിൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് വരയ്ക്കാം. മക്കളെ ഡേറ്റ അറേഞ്ച് ചെയ്തേക്കുന്ന നോക്കിക്കേ, ഏറ്റവും ചെറുതാരാ 900 and 10 ആണ്, ഏറ്റവും വലുതാരാ 970. അതായത് ഒരു 10 ഗ്യാപ്പ് മതി അല്ലേ? അപ്പൊ നിങ്ങൾക്ക് 0 മുതൽ എങ്ങനെ അങ്ങോട്ട് എഴുതി വെക്കും എന്ന്, 0 മുതൽ നമ്മൾ മുഴുവൻ എഴുതുന്നില്ല, പക്ഷെ 0 നമ്മൾ എഴുതും. നോക്കിക്കോ എങ്ങനാന്ന്. നമുക്ക് 0 മുതൽ കണ്ടിന്യൂസ് എഴുതാൻ പറ്റുമോ? ഇല്ല, 0 മുതൽ കണ്ടിന്യൂസ് എഴുതി എപ്പത്തീരാനാ? അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു വെച്ചാൽ മതി. അതായത് ഇവിടെ ഒരു വളവിട്ട് കാണിച്ചാൽ മതി. അതിന്റെ മീനിങ് 0-ൽ നിന്ന് കുറച്ച് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് എഴുതി തീർക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ വരച്ചു. ഓക്കെ, ഇതാണ് നമ്മുടെ ടേബിൾ. ഇതെന്താണ് ഇവിടെ ഓരോ സെക്ഷൻ. ഇവിടെ എന്താണ്, ഇവിടെ എന്തായിരുന്നു വൈ ആക്സിസിൽ എന്തിന്റെ റേറ്റാ? ഗേൾ പെർ ബോയ്, എത്ര ഗേൾസ് ഉണ്ട്, എന്ത് ബ്രാക്കറ്റിൽ 1000-ൽ ആണെന്ന് കൂടെ ഇത് വെച്ചു. ഇപ്പൊ ഇവിടെ 0 കാണിച്ചു, അത് കഴിഞ്ഞ് 10, 20 എന്ന് പറഞ്ഞ് കാണിക്കണോ? വേണ്ട. പിന്നെ ഇവിടെ എവിടെ തുടങ്ങിയാൽ മതി? നമ്മുടെ ഇവിടുത്തെ മിനിമം ആരാണ്? 900 and 10. അപ്പൊ നമുക്ക് 900 and 10 എന്ന് തുടങ്ങും. ഇവിടെ ഞാൻ 900 and 10, 900 and 20, 900 and 30, 900 and 40, 950, 960, 970, 980, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യത്തെ ഡേറ്റ നോക്കാം. ആദ്യം ആരാ? എസ് സി. എസ് സി ആരാ? എസ് സിക്ക് എത്ര? 940. അപ്പൊ നമ്മള് ഇവിടുന്ന് ഒരു ബാർ വരയ്ക്കാൻ പോവാം. ഇങ്ങനെ ഇവിടുന്ന് അത് വരണം, 940 വരെ എത്തുമ്പോ നിർത്തണം. അതെ, 940 ആയി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എടുത്തു, അതിനൊരു കിറ്റ്കാറ്റിന്റെ ബാർ പോലെ. ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഇത് എസ് സിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത നമുക്ക് എടുക്കാം. അടുത്ത ആരാ? അടുത്തത് ST ആണ്. ST എത്ര? 970. അപ്പൊ സിമിലർലി ഞാൻ എന്താ ഇതിന്റെ വിട്ത് എത്രയാണോ അതേ ഗ്യാപ്പ് ഇട്ടിട്ട് 970 വരെ ഉണ്ട് അല്ലേ? അതായത് ഇതാണ് 970 ഇവിടെ വരെ. എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറിച്ചു. ഇതാരാണ്? ഇത് ST. അടുത്ത എന്താണ്? നോൺ SC ST 920. 920 എന്ന് പറയുമ്പോ ഇവിടെ
backward district அடுத்தது 950 கஞ்சி எந்த 920 எந்த non backward 920 அல்லே 920 ன்னு പറയുമ്പോൾ ദേ ഇവിടെ വരും ഇതല്ലേ 920 కి కరస్పాండింగ్ అదే ഓക്കേ non backward district അടുത്തേതാണ് റൂറൽ 930 അർബൻ 910 അപ്പോൾ റൂറൽ 930 930 എന്ന് പറയുമ്പോൾ ഇവിടെ വരും ഇതാണ് റൂറൽ അർബൻ എത്ര 910 ആണ് വന്നേ ഇതാണ് 910 റൂറൽ അർബൻ ഓക്കേ ഇതാണ് ബാർ ഡയഗ്രം क्वेश्चन നോക്കുക റെപ്രസെന്റ് ബാർ ഡയഗ്രം കാണിക്കാൻ വരച്ചു നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് എത്താവുന്ന കൺക്ലൂഷൻ ഏതൊക്കെയാണ് എന്താണ് ഇതിനാണ് ഏറ്റവും കൂടുതൽ ബുക്ക് അതായത് എസ്ടിയിലാണ് ഗേൾ പെർ ബോയ് റേറ്റ് കൂടുതൽ കുറവ് എവിടാണ് അർബനിലാണ് പിന്നെ എന്താ പറയാം നോൺ എസ്സി എസ്ടിക്കും നോൺ ബാക്ക്വേർഡ് ഡിസ്ട്രിക്റ്റും ഏതാണ്ട് സെയിം ആണ് ഇത്രയൊക്കെയാണ് ഇതിൽ നിന്ന് എത്താവുന്ന കൺക്ലൂഷൻ കണ്ട മക്കളെ നമ്മൾ വരച്ച അതേ ഗ്രാഫിൽ ഈ വരച്ചു വെച്ചേക്കുന്നേ അതെ അവർ കൺക്ലൂഡ് ചെയ്തേക്കുന്നത് എന്താ വി കൺക്ലൂഡ് ദാറ്റ് ദ നമ്പർ ഓഫ് ഗേൾസ് പെർ 1000 ബോയ്സ് ആർ മാക്സിമം ഇൻ ഷെഡ്യൂൾഡ് ട്രൈബ് ദേ നമ്മൾ ഇതന്നെ പറഞ്ഞത് വെറസ് മിനിമം ഇൻ അർബൻ നമ്മൾ ഇതാ പറഞ്ഞത് വേണമെങ്കിൽ ഇതും പറഞ്ഞുകൂടായിരുന്നോ നോൺ എസ് സി എസ് ടിക്കും നോൺ ബാക്ക്വേർഡ് ഡിസ്ട്രിക്റ്റിലും സെയിം ആണെന്ന് ഓക്കെ അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലെടുക്കാം ക്ലിയറോ